NSS കോളേജിലെ അധ്യാപകർ അനാശാസ്യം നടത്തുകയാണെന്ന് ആരോപിച്ച BJP തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റിനെ മാറ്റാൻ BJP നീക്കം. ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷിനെയാണ് മാറ്റുക. NSSും BJPയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞിരിക്കെയാണ് സുരേഷ് ധനുവച്ചുരം കോളേജിൽ അനാശാസ്യം നടക്കുകയാണെന്ന് ആരോപിച്ചത്. നേതാവിനെതിരെ അധ്യാപികമാർ പോലീസിൽ പരാതി നൽകും. പാറശ്ശാലയിൽ നടന്ന പ്രതിഷേധ യോഗത്തിലാണ് ധനുവച്ചുരം VTM NSS കോളേജിലെ അധ്യാപികമാർക്ക് നേരെ BJP ജില്ലാ പ്രസിഡന്റിന്റെ അസഭ്യവർഷം. കഴിഞ്ഞയാഴ്ച കോളേജിൽ നടന്ന വിദ്യാർത്ഥി സംഘർഷത്തിൽ പോലീസ് കേസെടുത്തതോടെ 6 ABVP പ്രവർത്തകരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രിൻസിപ്പളും ഏതാനും അധ്യാപികമാരും CPM അനുകൂലികളായതിനാലാണ് നടപടിയെടുത്തതെന്ന് ആരോപിച്ചാണ് BJPയുടെ പ്രതിഷേധവും അസഭ്യവർഷവും. സുരേഷിനെതിരെ പരാതി നൽകാൻ മാനേജ്മെന്റ് പ്രിൻസിപ്പലിന് നിർദ്ദേശം നൽകി. NSSമായി ഏറെ അടുപ്പം പുലർത്തുന്ന നേതാവാണ് സംസ്ഥാന പ്രസിഡന്റ് PS ശ്രീധരൻപിള്ള. വി മുരളീധരന്റെ നോമിനിയായാണ് സുരേഷ് BJP ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തെത്തുന്നത്. വലിയ കാറും വൻ സന്നാഹങ്ങളുമുള്ള പദവിയാണിത്. കരമന ജയനായിരുന്നു സുരേഷിന് മുൻപ് ജില്ലാ പ്രസിഡന്റ്. മാന്യമായ പെരുമാറ്റത്തിന്റെ ഉടമയാണ് ജയൻ. അദ്ദേഹം പോലും അറിയാതെയാണ് ജില്ലാ പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും മാറിയത്. സുരേഷ് വന്നതോടെ തിരുവനന്തപുരം BJPയിലും വിവാദങ്ങൾ പെരുകി. മര്യാദയില്ലാത്ത പ്രസംഗത്തിന്റെ പേരിൽ നേരത്തെയും സുരേഷിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ധനുവച്ചുരം NSS കോളേജിലെ ABVP സംഘർഷമാണ് വിവാദ പ്രസംഗത്തിന് കാരണമായത്. രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണം ഒരിക്കലും അധ്യാപകർ ഏറ്റെടുക്കാറില്ല. എന്നാൽ സുരേഷിന്റെ ആരോപണം ധനുവച്ചുരം കോളേജിൽ അധ്യാപകർ ഇതര വിദ്യാർത്ഥി സംഘടനകളെ സഹായിക്കുന്നു എന്നതാണ്. CPMന് ഏറെ വളക്കൂറുള്ള മണ്ണാണ് നെയ്യാറ്റിൻകരയിലേത്. CK ഹരീന്ദ്രൻ MLA അതിശക്തമായ പ്രചരണ പരിപാടികളാണ് ഇവിടെ നടത്തുന്നത്. അതുകൊണ്ട് കൂടിയാണ് കോളേജിൽ SFA മേൽക്കോയ്മയുള്ളത്. NSS നേതൃത്വം ഏറെ നാളായി BJPയോട് അകന്നു നിൽക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിവാദ പെരുന്ന യാത്രയിൽ തുടങ്ങി തട്ടി തകർന്നതാണ് BJP NSS ബന്ധം. ശ്രീധരൻപിള്ള അതേസമയം G സുകുമാരൻ നായർക്ക് വേണ്ടപ്പെട്ടയാളാണ്. എന്നിട്ടും ചെങ്ങന്നൂരിൽ NSS ശ്രീധരൻപിള്ളയെ സഹായിച്ചില്ല. കാരണം അത് NSSന്റെ നിലപാടാണ്. അതിൽ അവർ വെള്ളം ചേർക്കില്ല. വെള്ളം ചേർക്കാൻ പലരും ശ്രമിച്ചിട്ടും നടക്കാതെ പോയതാണ്. അതേസമയം NSSനെ ഏതു വിധേനയും സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ BJPയിൽ തകൃതിയാണ്. അത്തരം നീക്കങ്ങൾക്കിടയിലാണ് അവരുടെ പ്രധാന കോളേജിൽ കൊലവിളി പ്രസംഗം നടത്തിയത്. അതും BJPയുടെ ഉത്തരവാദിത്തമുള്ള നേതാവ്. ഇതിൽ G സുകുമാരൻ നായർ ഉൾപ്പെടെയുള്ള നേതാക്കൾ അസ്വസ്ഥരാണ്. സുരേഷിന് സുകുമാരൻ നായർ മറുപടി പറയില്ല. പക്ഷേ സുരേഷിന്റെ സ്ഥാനം തെറിക്കാൻ ഇത് ധാരാളം. ശ്രീധരൻപിള്ള സ്ഥാനമേറ്റ ശേഷം സുരേഷിനെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. സംസ്ഥാന പ്രസിഡന്റ് തിരുവനന്തപുരം ജില്ലയിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ സാധാരണ ജില്ലാ പ്രസിഡന്റിനെ ഒപ്പം കൂട്ടാറുണ്ട്. എന്നാൽ ശ്രീധരൻപിള്ളയുടെ പത്രസമ്മേളനങ്ങളിൽ സുരേഷിനെ വിളിക്കാറില്ല. ശ്രീധരൻപിള്ളയുമായി നേരിട്ട് കൊമ്പുകോർക്കുന്ന മുരളീധരന്റെ ആളാണ് എന്നതാണ് ഇതിന് കാരണം. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.